എല്ലാവർക്കും നമസ്കാരം. ഐ എസ് എൽ 9-ാം സീസണിൻ്റെ പ്രീ സീസൺ വീഡിയോ സീരീസിലെ 10-ാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ സീസണിൽ പോയിൻ്റ് പട്ടികയിൽ 10-ാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്ത നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിലെ താരങ്ങളെയാണ് നമ്മൾ ഈ വീഡിയോയിൽ പരിചയപ്പെടാൻ പോകുന്നത്. നമുക്കറിയാം, ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുടെ ആകെ ഒരു റെപ്രസെൻറ്റേറ്റീവാണ് ഹീറോ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ്. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളായ ആസാം, നാഗാലാൻഡ്, മണിപ്പൂർ, മേഘാലയ, സിക്കിം, അരുണാചൽ പ്രദേശ്, മിസോറം തുടങ്ങിയ ത്രിപുര തുടങ്ങിയ 8 സംസ്ഥാനങ്ങളുടെ ആകെ ഒരു പ്രതിനിധാനം ചെയ്യുന്ന ഈ സംസ്ഥാനങ്ങളുടെ പ്രതിനിധിയാണ് വാസ്തവത്തിൽ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ്. പക്ഷേ നമുക്കറിയാം, ഇന്ത്യൻ ഫുട്ബോളിൽ കേരളവും ഗോവയും കൊൽക്കത്തയും എന്നൊക്കെ പറയുന്നത് പോലെ തന്നെയാണ് നോർത്ത് ഈസ്റ്റ് റീജ്യൻ. ഫുട്ബോളിന് ഒരുപാട് വളക്കൂറുള്ള മണ്ണാണ്. പക്ഷേ അതിനനുസരിച്ച് നമുക്ക് നോക്കാം, ഇന്ത്യൻ ദേശീയ ടീമിലേക്ക് തന്നെ അബണ്ടൻസ് ഓഫ് നാഷണൽ പ്ലെയേഴ്സ്, ടാലൻറ്റഡ് പ്ലെയേഴ്സ് ഉള്ള ഒരു റീജിയനാണ്. പക്ഷേ അതിനനുസരിച്ച് ഒരു പെർഫോമൻസും റിസൾട്ടും അവർക്ക് ഐ എസ് എല്ലിൽ ഒരു പക്ഷേ എന്നാൽ അവർക്ക് കിട്ടിയിട്ടില്ല. അതിൻ്റെ ഒരു നിരാശ അവിടെ ഉണ്ട് താനും. കഴിഞ്ഞ 2 സീസണുകൾക്ക് ശേഷം വീണ്ടും ഹോം മാച്ചുകളിലേക്ക്, മീൻസ് ഹോമുകളിലേക്ക് ഫുട്ബോൾ മടങ്ങി വരികയാണ്. അതുകൊണ്ട് തന്നെ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിൻ്റെ ആരാധകർ ഉണരുകയാണ്. പക്ഷേ ചോദ്യം, കഴിഞ്ഞ വർഷം 2017-18 ശേഷം അവർ 10-ാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്ത ഏറ്റവും വേഴ്സ്റ്റ് സീസണായിരുന്നു കഴിഞ്ഞ വർഷം. അതുകൊണ്ട് ഒരുപാട് നിരാശയാണ്. അവർക്ക് 20 മാച്ചിൽ അവർ 3 കളി മാത്രമേ ജയിച്ചുള്ളൂ. വെറും 14 പോയിൻറ്റ് മാത്രമേ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന് കഴിഞ്ഞ സീസണിൽ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ നിരാശകളുടെ ഒരു ഭൂതകാലം, നിരാശകളുടെ പോയ കാലം മറന്നുകൊണ്ട് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് എന്ന് പറയുന്ന ഫുട്ബോൾ ഹോട്ട്ബെഡ് ഉണർന്നെഴുന്നേൽക്കുമോ എന്നുള്ളതാണ് ആരാധകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് പുതിയ സീസണിൽ. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിൻ്റെ ഈ സീസണിലെ മുഖ്യ പരിശീലകൻ ആരാണ് എന്ന് നമുക്ക് നോക്കാം. കഴിഞ്ഞ സീസൺ നമുക്കറിയാം, ഐ എസ് എല്ലിൻ്റെ ചരിത്രത്തിൽ ആദ്യമായി ഒരു ഫുൾ ടൈം ഹെഡ് കോച്ച്, ഇന്ത്യൻ ഹെഡ് കോച്ചിനെ നിയമിച്ച ആദ്യത്തെ ടീമായിരുന്നു നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് കഴിഞ്ഞ സീസണിൽ. ഖാലിദ് ജമീൽ മുഖ്യ കോച്ചായി സേവനമനുഷ്ഠിച്ചു ഫുൾ സീസൺ. പക്ഷേ നിർഭാഗ്യവശാൽ അദ്ദേഹത്തിന് ടീമിന് അനുകൂലമായിട്ടുള്ള നേട്ടങ്ങളോ റിസൾട്ടുകളോ നേടിക്കൊടുക്കാൻ കഴിഞ്ഞില്ല എന്നതുകൊണ്ട് തന്നെ സ്വാഭാവികമായും അദ്ദേഹത്തിന് പുറത്തു പോകേണ്ടി വന്നു എന്നുള്ളതിൽ അതിശയോക്തിയില്ല, അത്ഭുതമില്ല. ഇത്തവണ വീണ്ടും ഒരു വിദേശ കോച്ചിലേക്ക് മടങ്ങിപ്പോകാനും നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിൻ്റെ മാനേജ്മെൻറ്റ് നിർബന്ധിതരായി, സ്വാഭാവികം. മാർക്കോ ബാൽബുൾ എന്ന ഇസ്രയേലി പരിശീലകനെയാണ് നോർത്ത് ഈസ്റ്റ് ഇത്തവണ ഐ എസ് എല്ലിൽ അവതരിപ്പിക്കുന്നത്. ഐ എസ് എല്ലിൽ മുഖ്യ പരിശീലകനായിട്ട് വരുന്ന ആദ്യത്തെ ഇസ്രയേലി കൂടിയാണ് മാർക്കോ ബാൽബുൾ. അദ്ദേഹം ഇസ്രയേൽ മുൻ ഇൻ്റർനാഷണലാണ്. അദ്ദേഹം ഡിഫൻഡറാണ്, ഡിഫൻഡറായിട്ട് കളിച്ചയാളാണ്. അദ്ദേഹം ഇസ്രയേലിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ലബ്ബുകളിലൊന്നായ മക്കാബി ഹൈഫ ഫുട്ബോൾ ക്ലബിൻ്റെ യൂത്ത് സിസ്റ്റത്തിലൂടെ വളർന്നു. അവരുടെ ജൂനിയർ ടീമിൽ കളിച്ചു, സീനിയർ ടീമിൽ കളിച്ചു, അതേ ക്ലബിൻ്റെ പരിശീലകനുമായി. അപ്പോൾ ഒരുപാട് ഇസ്രയേലി ഫുട്ബോളിൽ ഒരുപാട് ക്രെഡൻഷ്യൽസ് ഉള്ള ഒരു പരിശീലകനാണ് നമ്മുടെ ബാൽബുൾ, മാർക്കോ ബാൽബുൾ. അപ്പോൾ അദ്ദേഹം വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ പുതിയ തന്ത്രങ്ങൾ എന്തൊക്കെയായിരിക്കും, ഏത് രീതിയിലാണ് അദ്ദേഹം ഐ എസ് എല്ലിനെ സമീപിക്കാൻ പോകുന്നത്, ഐ എസ് എല്ലിൻ്റെ താഴേക്കിടയിലേക്ക് വീണുപോയ ഒരു ടീമിനെ അവിടെ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിക്കുക എന്ന് പറയുന്ന വലിയ ദൗത്യം, ഇറ്റ്സ് എ ഹെർക്യൂലിയൻ ടാസ്ക് ഫോർ മാർക്കോ ബാൽബുൾ, നോ ഡൗട്ട്. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിൻ്റെ പുതിയ സീസണിലെ പുതിയ വിദേശ താരങ്ങൾ ആരൊക്കെയാണ് എന്ന് നമുക്കൊന്ന് നോക്കാം. നമുക്കറിയാം, കഴിഞ്ഞ സീസണിൽ വളരെ മോശം പ്രകടനം നടത്തിയതിൻ്റെ പശ്ചാത്തലത്തിൽ ഒരു വിദേശ താരത്തെ പോലും നോർത്ത് ഈസ്റ്റ് നിലനിർത്തില്ല എന്നുള്ള കാര്യം നമുക്ക് ഉറപ്പായിരുന്നു. പക്ഷേ ചെറിയൊരു സൂചന ഉണ്ടായിരുന്നു, കഴിഞ്ഞ സീസണിൽ 7 ഗോളുകളുമായി അവരുടെ ടോപ്പ് സ്കോററായ ദേശോൺ ബ്രൗണിനെ ഒരു പക്ഷേ നിലനിർത്തിയേക്കു വന്നു. പക്ഷേ അദ്ദേഹത്തെ പോലും, ബ്രൗണിനെ പോലും അവർ കണ്ടിന്യൂ ചെയ്തില്ല എന്നുള്ളതാണ് വാസ്തവം. മൈക്കൽ യാക്കബ്സൺ ഡെൻമാർക്കിൽ നിന്നും, മൈക്കൽ യാക്കബ്സൺ, അതേപോലെ ആരോൺ ഇവാൻസ് ഓസ്ട്രേലിയ, 2 ഡിഫൻഡേഴ്സ് വന്നു. റൊമെയ്ൻ ഫിലിപ്പോസ് ഫ്രാൻസാണ്. അതേപോലെ ജോൺ ഗസാഞ്ഞിയ സ്പെയിനാണ്. 2 മിഡ്ഫീൽഡേഴ്സ് വന്നു, 2 ഡിഫൻഡേഴ്സ്, 2 മിഡ്ഫീൽഡേഴ്സ്, ഇനി 2 ഫോറിൻ സ്ട്രൈക്കർമാരും വന്നു. മാറ്റ് ഡെർബിഷെയർ ഇംഗ്ലണ്ടിൽ നിന്നും, അതേപോലെ സിൽവസ്റ്റർ ഇഗ്ബൂൺ നൈജീരിയ. ഈ 6 പുതിയ ഫോറിനേഴ്സിനെ വെച്ചിട്ടാണ്, 2 ഈച്ച്, 2 ഡിഫൻഡർ, 2 മിഡ്ഫീൽഡർ, 2 ഫോർവേഡ്സ്, ഇങ്ങനെ 6 പേരെ വെച്ചിട്ടാണ് അവർ മൊത്തം റീവാംപ് ചെയ്തു സ്ക്വാഡ്. കാരണം അവർക്ക്
നോർത്ത് ഈസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം ദേ ലുക്കിംഗ് ഫോർ എ ഫ്രഷ് റീസ്റ്റാർട്ട്. അപ്പം അതുകൊണ്ട് തന്നെ റീവാമ്പ് അവർക്ക് പറ്റും, റീവാമ്പ് അല്ലാതെ വേറെ മാർഗ്ഗമില്ല. ഇതാണ് നോർത്ത് ഈസ്റ്റിൻ്റെ പുതിയ വിദേശ താരനിര. ഇവരെ കളിക്കളത്തിൽ ഇവരുടെ കളി കണ്ടു തുടങ്ങിയാൽ മാത്രമേ ഏത് രീതിയിലാണ് ഇവർ ഇമ്പാക്റ്റ്ഫുൾ ആണോ, ഇവരേത് രീതിയിലുള്ള ഒരു ഇമ്പാക്റ്റാണ് സൃഷ്ടിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് പറയാൻ പറ്റുമോ. ഏതായാലും നോർത്ത് ഈസ്റ്റിൻ്റെ മത്സരങ്ങൾക്ക് വേണ്ടി നമുക്ക് വളരെ ശ്രദ്ധാപൂർവ്വം കാത്തിരിക്കാം. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിൻ്റെ ഇന്ത്യൻ താരനിരയിൽ ആരൊക്കെയാണെന്ന് പരിശോധിക്കാം. കഴിഞ്ഞ സീസണിൽ നിന്നും നോർത്ത് ഈസ്റ്റ് നിലനിർത്തിയത് മിർഷാദ് ഗോൾ കീപ്പർ, മലയാളി ഗോൾ കീപ്പർ മിർഷാദ്, ഗുർജീന്ദർ, പ്രവത് ലാക്ര, ജോ സോഹർ ലിയാന, ഇമ്രാൻഖാൻ, പ്രഗ്യാൻ ഗൊഗോയ്, സേനാജ് സിംഗ്, ഗനി നിഗം, റോച്ചർ സല തുടങ്ങിയ താരങ്ങളെ അവർ നിലനിർത്തി. അതേസമയം വലിയ മിസ്സിംഗ് ഉണ്ട്. സുഭാഷിഷ് റോയ് ചൗധരി വളരെ സീനിയർ ആയിട്ടുള്ള ഗോൾ കീപ്പറാണ്, ഇത്തവണ ടീമിലില്ല. വി പി സുഹൈർ കഴിഞ്ഞ തവണ ടീമിൽ കളിച്ച ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാനങ്ങളിൽ ഒരാളാണ് ഇന്ത്യൻ സ്ട്രൈക്കർ, മലയാളി സ്ട്രൈക്കർ വി പി സുഹൈർ. ഇത്തവണ വി പി സുഹൈർ നോർത്ത് ഈസ്റ്റിൻ്റെ ടീമിലില്ല. പക്ഷേ നല്ല ആഡോൺസ് ഉണ്ട്. ജിതിൻ എം എസ്, എമിൽ പെന്നി തുടങ്ങിയ മലയാളി താരങ്ങളെ ആഡോൺ ചെയ്തിട്ടുണ്ട്. അരിന്തം ഭട്ടാചാര്യ ഈസ്റ്റ് ബംഗാളിൽ നിന്നും അരിന്തത്തെ കൊണ്ടുവന്ന് ഗോൾ പോസ്റ്റിലേക്ക്. അങ്ങനെ ഒരുപാട് ഗൗരവ് ബോറ, തൊണ്ടോബാ സിംഗ് തുടങ്ങിയ താരങ്ങളെ കൂടി, കുറേ ഇന്ത്യൻ താരങ്ങൾ വിട്ടുപോയപ്പോൾ അതിലേറെ മികച്ച ഇന്ത്യൻ താരങ്ങളെ കൊണ്ടുവന്നു എന്ന് വേണമെങ്കിൽ സമർത്ഥിക്കാനും നോർത്ത് ഈസ്റ്റിന് കഴിയും. വെൻ വി ആർ ലുക്കിംഗ് അറ്റ് ദിസ് ലിസ്റ്റ്, നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിൻ്റെ ടീമിനെ നമ്മൾ അനലൈസ് ചെയ്യുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി എനിക്ക് നിങ്ങളോട് ചൂണ്ടിക്കാണിക്കാനുള്ളത്, കേരള ബ്ലാസ്റ്റേഴ്സ് കഴിഞ്ഞാൽ ഒരുപക്ഷെ കേരള ബ്ലാസ്റ്റേഴ്സിനേക്കാൾ കൂടുതൽ മലയാളി സാന്നിധ്യമുള്ള ഒരു ടീമായിട്ട് നോർത്ത് ഈസ്റ്റ് മാറുകയാണ് ഈ സീസണിൽ. 6 പ്രധാനപ്പെട്ട മലയാളി താരങ്ങൾ നോർത്ത് ഈസ്റ്റിൻ്റെ സ്ക്വാഡിലുണ്ട്. മിർഷാദ് ഗോൾ കീപ്പർ, അതേപോലെ മുഹമ്മദ് ഇർഷാദ്, മഷൂർ ഷെറീഫ്, ജിതിൻ, എമിൽ ബെന്നി, ഗനി നിഗം, ഇതിൽ ആര് വേണമെങ്കിലും ഫസ്റ്റ് ലെവലിൽ കളിക്കാം. എനിക്ക് തോന്നുന്നു എൻ്റെ ഒരു കണക്കുകൂട്ടലനുസരിച്ച് നോർത്ത് ഈസ്റ്റ് ഏത് മാച്ച് കളിച്ചാലും മിനിമം ഒരു 3-4 മലയാളികൾ നോർത്ത് ഈസ്റ്റിൻ്റെ പ്ലേയിങ് ഇലവനിൽ ഉണ്ടാകുമെന്ന കാര്യത്തിൽ ഉറപ്പാണ്. സോ എന്തുകൊണ്ട് നോർത്ത് ഈസ്റ്റിൻ്റെ മത്സരങ്ങൾ കേരളത്തിന് പ്രിയപ്പെട്ടതാകുന്നു, അല്ലെങ്കിൽ മലയാളികൾക്ക് എങ്ങനെ അത് ശ്രദ്ധിക്കാനുള്ള ഒരു താല്പര്യം ജനിക്കുന്നു എന്ന് ചോദിച്ചാൽ, കേരളത്തിലെ വിവിധയിടങ്ങളിൽ ജനിച്ചു വളർന്ന് പന്ത് കളിച്ച് കേരളത്തിലൂടെ വളർന്ന ഒരുപാട് മികച്ച താരങ്ങൾ ഇത്തവണ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന് വേണ്ടി കളിക്കുന്നു എന്നുള്ളതാണ് ആ താല്പര്യത്തിൻ്റെ പുറകിലുള്ള കാരണം. സോ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ്, ഈ വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ സൂചിപ്പിച്ചതുപോലെ, അവരുടെ ISL ചരിത്രത്തിലെ ഏറ്റവും ഇരുണ്ട ഒരു സീസണിൻ്റെ ഓർമ്മകൾ മറക്കാൻ ശ്രമിക്കുകയാണ് ISL പുതിയ സീസൺ, 9th സീസൺ. അവർ കപ്പാസിറ്റി ഉള്ള ടീമാണ്, കേപ്പബിൾ ആയിട്ടുള്ള ടീമാണ്. എല്ലാ തവണയും അവരുടെ ആരാധകർക്ക് ഒരുപാട് പ്രതീക്ഷകൾ തുടക്കത്തിൽ സമ്മാനിക്കുകയും പക്ഷെ പിന്നീട് അതിൽ ബിൽഡപ്പ് ചെയ്യാൻ പറ്റാതെ പോവുകയും ചെയ്യുന്ന ഒരു സംഘമാണ് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ്. ഇത്തവണയെങ്കിലും ബിക്കോസ് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിൻ്റെ പോലത്തെ ഒരു ടീമിൻ്റെ ഒരു പെർഫോമൻസ്, നേരത്തെ ചെന്നൈയുടെ കാര്യം പറഞ്ഞതുപോലെ, ആ റീജിയണിലെ ഫുട്ബോളിൻ്റെ വളർച്ചയ്ക്കും ഇന്ത്യൻ ഫുട്ബോളിൻ്റെ സർവതോമുഖമായിട്ടുള്ള ഒരു ഡെവലപ്മെൻറ്റിനും ഒക്കെ സഹായകമാണ് ഇത്തരം ടീമുകളുടെ പെർഫോമൻസ്. അതുകൊണ്ട് തന്നെ ലീഗിൻ്റെ പെർസ്പെക്റ്റീവിൽ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് എല്ലാ കാലത്തും ഒരു കൺസിസ്റ്റൻ്റ് ആയിട്ട് പെർഫോം ചെയ്യേണ്ടത് ആവശ്യമാണ്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അത് നടക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഈ സീസണിൽ ഇതൊക്കെ മറന്നുകൊണ്ട് ഒരു തകർപ്പൻ സീസൺ, ആകപ്പാടെ 2-2 തവണയാണ് ISL പ്ലേ ഓഫിലേക്ക് നോർത്ത് ഈസ്റ്റ് ക്വാളിഫൈ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ പ്ലേ ഓഫിൻ്റെ ക്വാളിഫൈ ചെയ്ത സീസണുകളിൽ കളിച്ച ഗംഭീര കളി ഈ സീസണിൽ അവർ പുറത്തെടുക്കുമെന്ന് കരുതാം. ഒരുപാട് ഫാൻ ബേസ് ഉള്ള ടീമാണ്. വീണ്ടും ഹോം മാച്ചസ് മടങ്ങി വരുമ്പോൾ ഗുവാഹട്ടിയിൽ അവരുടെ ഹോം ഗ്രൗണ്ടായ ഇന്ദിരാഗാന്ധി അത്ലറ്റിക് സ്റ്റേഡിയം ഗുവാഹട്ടിയിൽ അവർ തകർപ്പൻ പ്രകടനങ്ങൾ നടത്തും ഈ സീസണിൽ എന്ന് കരുതാം. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് അവരുടെ ആദ്യ മത്സരം കളിക്കുന്നത് പുതിയ സീസണിൻ്റെ 2nd ദിവസം, അതായത് 8th October ശനിയാഴ്ച. എവേ മാച്ചാണ് ഫസ്റ്റ് മാച്ച്, ബെംഗളൂരുവിനെതിരെ. ബെംഗളൂരുവിലെ ശ്രീ കണ്ഠീരവ സ്റ്റേഡിയത്തിലാണ് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ഈ സീസണിൽ ISL 9th സീസണിലെ ആദ്യ മത്സരം കളിക്കാൻ പോകുന്നത്, അഗെയിൻസ്റ്റ് ബെംഗളൂരു FC. നേരത്തെ പറഞ്ഞതുപോലെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള താരങ്ങളുടെ സഹായമില്ലാതെ ഒരു ISL ടീമും ഇന്ന് കളിക്കുന്നില്ല. എല്ലാവരും ഒരർത്ഥത്തിൽ അല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ വടക്ക് കിഴക്കിൽ നിന്നുള്ള ടാലൻറ്റഡ് പ്ലേയേഴ്സിൻ്റെ സഹായത്തോടെയാണ് ISL വിജയതന്ത്രങ്ങൾ രൂപപ്പെടുത്തുന്നത്, ISL മറ്റ് ടീമുകൾ. ഇവിടെ കൂടുതൽ മലയാളി താരങ്ങളെ ഡിപ്പെൻഡ് ചെയ്ത് മലയാളി താരങ്ങളിലൂടെ സ്വപ്നം കാണുകയാണ് അല്ലെങ്കിൽ മത്സരതന്ത്രങ്ങൾ രൂപപ്പെടുത്തുകയാണ് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ്. ഇതാണ് ഈ സീസണിൽ അവരുടെ പ്രത്യേകത. ഏതായാലും വടക്ക് കിഴക്കൻ അടവുകൾ ഈ സീസണിൽ എന്തായിരിക്കും എന്നതിന് വേണ്ടി നമുക്ക് വളരെ ആകാംക്ഷയോടെ താല്പര്യത്തോടെ കാത്തിരിക്കാം. ഫോർ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് പെർഫോമിംഗ് ഇൻ ഹീറോ ISL സീസൺ 9.